माताजी। प्रणाम माताजी। हरे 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 राम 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 हरे हरे മാതാജി हरे कृष्ण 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 ലിങ്കിടാഞ്ഞ हरे എന്തായിരുന്നു? हरे राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण कृष्ण हरे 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 राम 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 हरे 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 राम हरे हरे कृष्णा। हरे कृष्ण माताजी प्रणामम। हरे कृष्ण എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ പ്രണാമം ഭഗവതേ മാതാജി. വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം പ്രണാമം കണ്ടിട്ട് മാതാജി. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण निगम कल्पतरोर्गलितं फलं सुखमुखामृतद्रव संयुतं पिबत भागवतं रसमालयं मुहुरहो रसिका भुवि भावुकाः. नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्. नश्चप्रायेषु भद्रेषु नित्यं भागवत सेवया भागवते उत्तमश्लोके भक्तिर्भवति नैष्ठकी. कृष्णाय वासुदेवाय देवकी नंदनाय च नन्दगोपकुमाराय गोविन्दाय नमो नमः. हरे कृष्ण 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 हरे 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 राम राम രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മള് ചൈതന്യ മഹാപ്രഭുവിന്റെ കുറിച്ചാണല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. മാതാജി പറഞ്ഞിരിക്കല്ലേ, ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചല്ലേ നമ്മൾ അതെ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതെ മാതാജി. എന്താ പറഞ്ഞു നിർത്തിയത് ലാസ്റ്റ്? മഹാപ്രഭുവിന്റെ സഹോദരന്മാരെ കുറിച്ചും മാതൃ സഹോദരന്മാരെ കുറിച്ചും പിന്നെ പിന്നെന്താ പറഞ്ഞത്? जय ജഗായി माताजी जटायु माताजी കഥ പറഞ്ഞു. ആ പശ്ചാത്തലവശർക്ക് മാപ്പ് കൊടുത്തു ആ ജഗാനന്ദായി. ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാര ഉദ്ദേശം എന്തായിരുന്നു? ഭഗവാനെയും ഭഗവാനിലേക്ക് നാമസങ്കീർത്തനം പ്രചരിപ്പിക്കും. എല്ലാവരെയും സന്നിധിയിലേക്ക് എത്തിക്കുക. കൃഷ്ണ മഹാമന്ത്രം പ്രചരിപ്പിക്കാന്നുള്ളതായിരുന്നു പറഞ്ഞത് അല്ലെ. നമ്മളിവിടെ വരെ ഇവിടെ 19ാമത്തെ പേജിൽ ഇത്ര വരെ അല്ലേ എത്തിയിട്ടുണ്ടായിരുന്നത് അല്ലേ? ഓക്കെ. അപ്പൊ ഇവിടെ നമ്മള് 19ാമത്തെ പേജിൽ വന്ന് നിൽക്കുമ്പോ എന്തിനെ കുറിച്ച് പറഞ്ഞു? നമ്മള് 19ൽ വന്നപ്പോ ചൈതന്യ മഹാപ്രഭു ജഗായി മാതായുടെ കഥയാണല്ലോ ഇവിടെ പറഞ്ഞത്. അതെ, ജഗായി മാതായുടെ പറഞ്ഞ് നിർത്തി. അപ്പൊ ഇനി നമുക്ക് അടുത്ത പാരഗ്രാഫോട്ട് വായിക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ വിശേഷമായ കാരുണ്യമാണിത്. ഈ യുഗത്തിൽ ആർക്കും താൻ പാപമുക്തനെന്ന് അവകാശപ്പെടാൻ സാധ്യമല്ല. ഏതൊരാൾക്കും അപ്രകാരം പറയുക അസാധ്യമാണ്. ഉത്തമ വിശ്വാസയോഗ്യനായ ആത്മീയ ആചാര്യരിൽ നിന്നും ദീക്ഷ സ്വീകരിച്ചതിന് ശേഷം പാപനിർഭരമായ ശീലങ്ങൾ ആവർത്തിക്കുകയില്ലെന്ന ഏക വ്യവസ്ഥയിൽ ചൈതന്യ മഹാപ്രഭു സർവവിധ പാപികളെയും സ്വീകരിക്കുന്നു.
എന്താ ഇവിടെ പറയുന്നത്? നമ്മൾ പറഞ്ഞു ജഗായി മതായി എന്ന് പറയുന്നത് ഈ കലിയുഗത്തിലെ മറ്റുള്ളവരുടെ പ്രതിനിധിയാണെന്ന് പറഞ്ഞു അല്ലെ. കാരണം ജഗായി മതായിയെ പോലെയാണ് നമ്മുടെ ഈ ഭൗതിക ലോകത്തിലുള്ള കലിയുഗത്തിലുള്ള 99% ജനങ്ങളും അങ്ങനെയുള്ളവരാണെന്ന് കണ്ടു അല്ലെ. അപ്പൊ അതേപോലെയാണ് നമ്മളെല്ലാവരും. അപ്പൊ ഈ യുഗത്തിൽ ആർക്കും താൻ പാപമുക്തനാണെന്ന് അവകാശപ്പെടാനായിട്ട് ആർക്കും സാധിക്കില്ല. എല്ലാവരും ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ എല്ലാവരും പാപം ചെയ്യുന്നവർ തന്നെയാണ് ഈ യുഗത്തില്. അപ്പൊ അതുകൊണ്ട് ഈ യുഗത്തിൽ ആർക്കും താൻ പാപമുക്തനാണെന്ന് അവകാശപ്പെടാനായിട്ട് സാധിക്കില്ല. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്ന പറയുന്നത്, ഉത്തമ വിശ്വാസയോഗ്യനായ ഒരു ആത്മീയ ആചാര്യരിൽ നിന്നും ദീക്ഷ സ്വീകരിച്ചതിന് ശേഷം പാപനിർഭരമായ ശീലങ്ങൾ ആവർത്തിക്കുകയില്ല എന്ന ഏക വ്യവസ്ഥയിൽ ചൈതന്യ മഹാപ്രഭു സർവ്വവിധ പാപികളെയും സ്വീകരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ കാരുണ്യം ഇവിടെ എന്താ പറയുന്നത്, നമ്മളെ പോലുള്ള എല്ലാ പാപികളെയും ഭഗവാൻ സ്വീകരിക്കുകയാണ്. എങ്ങനെ? ഒരു ആചാര്യന്റെ ഒരു ആചാര്യരിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച് നമ്മൾ ആ ഗുരുവിന് വാക്ക് കൊടുക്കുകയാണ്. എന്തെന്ന്? നമ്മൾ ഇനി പാപകരമായിട്ടുള്ള യാതൊരു ശീലങ്ങളും ചെയ്യില്ല, നമ്മളൊന്നും പ്രവർത്തിക്കില്ല എന്നുള്ളൊരു വ്യവസ്ഥയില് നമ്മൾ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. 4 യമനിയമങ്ങൾ അല്ലെ. 4 യമനിയമങ്ങൾ ഏതൊക്കെയാണത്? ചൂതാട്ടം, കളിക്കരുത്, പരസ്ത്രീ ബന്ധം ഉണ്ടാവാൻ പാടില്ല, 16 ജപിക്കണം, മാല ജപിക്കണം. അപ്പൊ 16 റൗണ്ട് നാമം ജപിച്ച് 4 യമനിയമങ്ങൾ പാലിച്ച്, ഉള്ളി, വെളുത്തുള്ളി, ചായ, കാപ്പി ഒഴിവാക്കിക്കൊണ്ടുള്ള 4 യമനിയമങ്ങൾ പാലിച്ചു കഴിഞ്ഞാൽ അങ്ങനത്തെ ശീലങ്ങൾ ഇനി ഒരിക്കലും ചെയ്യുകയില്ല എന്നുള്ളൊരു വ്യവസ്ഥയില് ചൈതന്യ മഹാപ്രഭു എന്ത് ചെയ്യാണ്? എല്ലാ പാപികളെയും സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും മോചനം കിട്ടാണ്. ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മുക്തിക്ക് ആര് കാരണാവാണ്? മഹാപ്രഭു കാരണാകും. പക്ഷെ ഭഗവാനും മഹാപ്രഭുവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഭഗവാന്റെ അവതാരമല്ല, രഹസ്യാവതാരമാണ്. അതൊക്കെ ഭഗവാനും മഹാപ്രഭുവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഭഗവാനും ചൈതന്യ മഹാപ്രഭു എന്താണ് പറഞ്ഞത്? എല്ലാ പാപികളെയും എല്ലാ പാപികളെയും മോചിപ്പിക്കാനായിട്ട് ചൈതന്യ മഹാപ്രഭു ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണ് പറഞ്ഞത്? ആകെ 16 റൗണ്ട് നാമം ജപിക്കുക, 4 യമനിയമങ്ങൾ ചെയ്താൽ മതി അല്ലെ, വേറെ ഒന്നും നമ്മളോട് പറയണില്ല. പക്ഷെ ഭഗവാൻ അങ്ങനെയാണോ ചെയ്യുന്നത്? ഭഗവാൻ എന്താ പറഞ്ഞത്? എല്ലാം ഭഗവാന് സമർപ്പിക്കുന്ന നമ്മള് ഭക്തിയോടും സ്നേഹത്തോടും കൂടി ചെയ്താൽ മാത്രമേ ഭഗവാൻ സ്വീകരിക്കുള്ളൂ അല്ലെ. ഭഗവാൻ പക്ഷെ ചൈതന്യ മഹാപ്രഭു ഭഗവാനേക്കാളും കാരുണ്യവാനാണ്. ചൈതന്യ മഹാപ്രഭു നമ്മളെല്ലാം പതിതാത്മാക്കളാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ചൈതന്യ മഹാപ്രഭു നമ്മളെ സ്വീകരിക്കുന്നത് അല്ലെ. പക്ഷെ ഭഗവാൻ സ്വീകരിക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? നമ്മൾ പരിശുദ്ധരായാൽ മാത്രമേ നമ്മളെ സ്വീകരിക്കുള്ളൂ അല്ലെ. അങ്ങനെയല്ലേ നമ്മൾ പഠിച്ചത്? അപ്പൊ കൂടുതൽ കാരുണ്യവാൻ ആരാണ്? ഭഗവാന്റെ ചൈതന്യ മഹാപ്രഭു അല്ലെ. യുഗത്തില് ചൈതന്യ മഹാപ്രഭു ആയുധം എടുക്കുന്നില്ല. ഭഗവാൻ എന്താണ്? കാരുണ്യത്തിലാണ് ഭഗവാൻ. ഇപ്പൊ ജഗായി മതായി തന്നെ നമ്മൾ കണ്ടു അല്ലെ. ഇത്രയും ിട്ടും അദ്ദേഹം എന്താണ്? കാരുണ്യത്തിലാണ്. അവരെ മാറ്റുന്നത് എങ്ങനെയാണ്? അദ്ദേഹത്തിന്റെ ഒരു കാരുണ്യം, അതിലാണ് ചെയ്യുന്നത്. അപ്പൊ അതാണ് ഭഗവാനും ചൈതന്യ മഹാപ്രഭുവും തമ്മിലുള്ളൊരു വ്യത്യാസം. ക്ലിയർ അല്ലത്? രുടെയും സംഭവത്തിൽ ശ്രദ്ധ ചെലുത്തേണ്ട അനേകം പ്രബോധനാശയങ്ങൾ നിരീക്ഷിക്കാം. ഈ കലിയുഗത്തിൽ സർവ്വജനങ്ങളും പ്രായേണ ജഗായി മതായിമാരുടെ ഗുണങ്ങൾ ഉൾക്കൊള്ളുന്നവരാണ്. നമ്മളിപ്പോ പറഞ്ഞത് തങ്ങളുടെ അധാർമിക കർമ്മങ്ങളുടെ പ്രത്യാഘാതങ്ങളിൽ നിന്നും വിമുക്തരാകാൻ ആഗ്രഹിക്കുന്ന പക്ഷം നിശ്ചയമായും ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ അഭയം പ്രാപിക്കേണ്ടതാണ്. അപ്പൊ നമ്മള് ഇത്തരത്തിലുള്ള പ്രത്യാഘാതങ്ങളിൽ നിന്ന്, നമ്മൾ ഈ പാപകർമ്മങ്ങളിൽ നിന്നൊക്കെ നമുക്ക് വിമുക്തരാകണം, നമുക്ക് മോചനം വേണം ആഗ്രഹിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ചൈതന്യ മഹാപ്രഭുവിനെ അഭയം പ്രാപിക്കണം. മാത്രമല്ല ദീക്ഷ സ്വീകരിച്ചതിന് ശേഷം ശാസ്ത്രങ്ങളിൽ വിലക്കിയിരിക്കുന്ന പ്രവർത്തനങ്ങൾ പരിവർജിക്കുകയും വേണം. ശ്രീല രൂപഗോസ്വാമിക്ക് മഹാപ്രഭു നൽകിയ ഉപദേശങ്ങളിൽ നിരോധക നിയമങ്ങൾ വിശദമായി ചർച്ച ചെയ്തിരിക്കുന്നു. അപ്പോ ഇതാരും നമ്മളെ ഇഷ്ടത്തിന് ഉണ്ടാക്കിയതല്ല ഈ യമനിയമങ്ങളൊന്നും. ഇതൊക്കെ ശാസ്ത്രങ്ങളിൽ വിലക്കിയിരിക്കുന്ന പ്രവർത്തനങ്ങളാണ് നമ്മളോട് വർജിക്കാൻ പറയുന്നത്. അല്ലാതെ നമ്മൾ ആരും ഉണ്ടാക്കിയ നിയമങ്ങളല്ല ഇതൊന്നും. പക്ഷെ നമ്മള് അത് ആദ്യമേ തൊട്ട് നമ്മൾ ശീലിച്ചത് കൊണ്ട് നമുക്കത് ഉപേക്ഷിക്കാൻ ഒരു ബുദ്ധിമുട്ട്. സത്യത്തിൽ എന്താണ്? ഇതൊക്കെ ശാസ്ത്രങ്ങളില് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. കാരണം നമുക്ക് ഈ ശാസ്ത്രങ്ങളെ കുറിച്ചുള്ള അജ്ഞത കാരണം നമ്മളിത് അറിയാതെ പോയി എന്ന് മാത്രം. പക്ഷെ ഇപ്പൊ നമുക്കത് മനസ്സിലാവുമ്പോ നമ്മൾ എന്ത് ചെയ്യാ? പതുക്കെ നമ്മളത് നിർത്താനായിട്ട് ശ്രമിക്കുക. അത്രേ നമുക്കിപ്പോ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ അല്ലെ. ഒരു ഗൃഹസ്ഥാശ്രമിയായി ജീവിതം നയിക്കുമ്പോൾ മഹാപ്രഭു
മഹത് വ്യക്തികൾ സാധാരണ പ്രകടിപ്പിക്കുന്ന അത്ഭുതങ്ങളൊന്നും പ്രവർത്തിച്ചില്ല. എന്നാൽ പ്രഭു ഒരിക്കൽ ശ്രീനിവാസ ഠാക്കൂറിന്റെ ഭവനത്തിൽ വച്ച് നടന്ന സങ്കീർത്തനം അതിന്റെ പരമകോടിയിൽ എത്തി നിൽക്കുമ്പോൾ വിസ്മയകരമായ ഒരു അത്ഭുതം പ്രദർശിപ്പിച്ചു. സങ്കീർത്തനത്തിൽ പങ്കുചേർന്ന ഭക്തന്മാരോട് കഴിക്കാൻ എന്ത് ഭക്ഷണമാണ് വേണ്ടതെന്ന് മഹാപ്രഭു ആരാഞ്ഞു. മാമ്പഴമാണ് തങ്ങൾക്ക് വേണ്ടതെന്ന് അവർ അറിയിച്ചപ്പോൾ മഹാപ്രഭു ഒരു മാങ്ങയണ്ടി ആവശ്യപ്പെടുകയും മാമ്പഴക്കാലം അല്ലാതിരുന്നിട്ടും ഒരു മാങ്ങയണ്ടിയെ മഹാപ്രഭു മുറ്റത്ത് വിതയ്ക്കുകയും ചെയ്തു. ഉടൻ തന്നെ ആ മാങ്ങയണ്ടിയിൽ നിന്നും ഒരു പുതിയ മാവ് ഭക്തന്മാർക്ക് ഭക്ഷിക്കാൻ ആവശ്യമായതിലധികം മാമ്പഴങ്ങളോട് കൂടി വളർന്നു വന്നു. അന്നു മുതൽ ഭക്തർ അവർക്ക് ആവശ്യമുള്ള മാമ്പഴങ്ങൾ ശ്രീനിവാസ് ഠാക്കൂറിന്റെ അങ്കണത്തിൽ വളർന്ന ആ മാവിൽ നിന്നും പതിവായി ശേഖരിക്കാൻ തുടങ്ങി. അപ്പൊ മഹാപ്രഭു കാണിച്ച ചില ലീലയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് അല്ലെ. അവിടെ ശ്രീനിവാസ ഠാക്കൂറിന്റെ അല്ലെ, ശ്രീനിവാസ ഠാക്കൂറിന്റെ വീട്ടില് ഒരു മഹാപ്രഭു എന്താ പറഞ്ഞൊരു എല്ലാവർക്കും എന്താ കഴിക്കാൻ വേണ്ടെന്ന് ചോദിച്ചപ്പോ മാമ്പഴമാണെന്ന് പറഞ്ഞപ്പോ ഒരു മാങ്ങണ്ടി കൊണ്ട് ഒരു മാവ് ഉണ്ടാക്കി അതിൽ ഇഷ്ടത്തിന് മാങ്ങ കിട്ടി. അങ്ങനത്തെ ഒരു ലീല ഭഗവാൻ അവിടെ കാണിച്ചതാണ് അവിടെ അവരുടെ മുന്നിൽ. വ്രജഭൂമിയിൽ അതായത് വൃന്ദാവനം കന്യകമാർക്ക് ശ്രീകൃഷ്ണനോടുള്ള പ്രേമഭക്തിയെ സംബന്ധിച്ച് മഹാപ്രഭുവിന് അത്യധികം മതിപ്പുണ്ടായിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള അവരുടെ കലർപ്പില്ലാത്ത പ്രേമത്തിന്റെ ആദര സൂചകമായി ഒരിക്കൽ ശ്രീ ചൈതന്യ മഹാപ്രഭു ഭഗവത് നാമജപത്തിന്റെ സ്ഥാനത്ത് ഗോപികമാരുടെ പവിത്ര നാമങ്ങൾ ജപിച്ചു. ഈ സമയം അദ്ദേഹത്തിന്റെ ശിഷ്യരും വിദ്യാർത്ഥികളുമായ കുറെ പേർ അദ്ദേഹത്തെ ദർശിക്കാൻ എത്തിയപ്പോൾ ചൈതന്യ മഹാപ്രഭു ഗോപികമാരുടെ പവിത്ര നാമങ്ങൾ ജപിക്കുന്നത് ശ്രവിച്ച് അത്ഭുത പരതന്ത്രരായി. ഞാൻ വായിക്കുന്ന സ്പീഡ് കൂടുന്നുണ്ടോ? നിങ്ങക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടോ? സ്പീഡ് കൂടുതലാണ്. പറഞ്ഞോളൂ ട്ടെ. ഇത് വായിച്ചാൽ മനസ്സിലാവണാലോണ്ടാണ് ഞാൻ അങ്ങനെ വായിച്ചു പോണത്. ഇത്തിരി സ്പീഡ് കുറച്ച് വായിക്കാം. വ്രജഭൂമിയിലെ കന്യകമാർക്ക് ഓക്കെയാണോ മാതാജി? ശ്രീകൃഷ്ണനോടുള്ള പ്രേമഭക്തിയെ സംബന്ധിച്ച് മഹാപ്രഭുവിന് അത്യധികം മതിപ്പുണ്ടായിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള അവരുടെ കലർപ്പില്ലാത്ത പ്രേമത്തിന്റെ ആദര സൂചകമായി ഒരിക്കൽ ശ്രീ ചൈതന്യ മഹാപ്രഭു ഭഗവത് നാമജപത്തിന്റെ സ്ഥാനത്ത് ഗോപികമാരുടെ പവിത്ര നാമങ്ങൾ ജപിച്ചു. അപ്പൊ ഇവിടെ എന്താ ചെയ്തത് ഭഗവാൻ? ചൈതന്യ മഹാപ്രഭു ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള പ്രേമഭക്തി നമുക്കറിയാലേ, ഭക്തിയിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് ആരാണ്? ഉപദേശാമൃതമൊക്കെ പഠിച്ചു കഴിഞ്ഞവരായിരിക്കും, അവർക്ക് അറിയാൻ സാധിക്കും. ടോപ്പ് നിൽക്കുന്നത് ആരാണ്? പ്രേമഭക്തിയാണ്. നമ്മള് ഗോപികമാരുടെ അപ്പൊ ഗോപികമാരുടെ ഭക്തി കലർപ്പില്ലാത്ത ഭക്തിയാണ് അവരുടെ ഭക്തി അല്ലെ. അതിനെ ആദരിക്കാനായിട്ട് അവരെ ആദര സൂചകമായിട്ട് ചൈതന്യ മഹാപ്രഭു എന്താ ചെയ്തത്? ഭഗവാന്റെ നാമം ജപിക്കുന്നതിന് പകരം ഗോപികമാരുടെ പവിത്ര നാമങ്ങള് ജപിച്ചു. ഈ സമയം അദ്ദേഹത്തിന്റെ ശിഷ്യരും വിദ്യാർത്ഥികളുമായ കുറെ പേർ അദ്ദേഹത്തെ ദർശിക്കാൻ എത്തിയപ്പോൾ ചൈതന്യ മഹാപ്രഭു ഗോപികമാരുടെ പവിത്ര നാമങ്ങൾ ജപിക്കുന്നത് ശ്രവിച്ച് അത്ഭുത പരതന്ത്രരായി. അപ്പൊ ആ സമയത്ത് ചൈതന്യ മഹാപ്രഭു ഗോപികമാരുടെ നാമങ്ങൾ ഇങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുന്നത് ശ്രവിച്ചിട്ട് അവിടെ വന്ന വിദ്യാർത്ഥികള് കുറെ വന്നപ്പോ എന്താണ്, അവർക്കത് അത്ഭുതമായിട്ട് തോന്നി. എന്തുകൊണ്ടാണ് ഗോപികമാരുടെ നാമങ്ങൾ ജപിക്കുന്നതെന്നും ശ്രീകൃഷ്ണൻ ഭഗവാന്റെ നാമമാണ് ജപിക്കേണ്ടതെന്നും അവർ ശുദ്ധ പോഷത്വ നിമിത്തം മഹാപ്രഭുവിനെ ഉപദേശിച്ചു. അപ്പൊ അവരെന്താ ചെയ്തത്? എന്താണ് ഭഗവാന്റെ നാമം ജപിക്കുന്നതിന് പകരം ഗോപികമാരുടെ നാമങ്ങൾ ജപിക്കുന്നതെന്ന് അവര് മഹാപ്രഭുവിനെ ഉപദേശിച്ചു. അങ്ങനെ വിവേചന ശക്തിയില്ലാത്ത ഈ മൂഢ ശിഷ്യരാൽ പരമാനന്ദത്തിൽ ആറാടിക്കൊണ്ടിരുന്ന മഹാപ്രഭുവിന്റെ ആനന്ദത്തിന് വിഘ്നം സംഭവിച്ചു. അപ്പൊ എന്താ സംഭവിച്ചത്? ഈ ശിഷ്യന്മാര് അവർക്കറിയില്ല ഭഗവാൻ ആരാണെന്നല്ലേ, ഭഗവാനാണെന്നൊന്നും അവർക്കറിയില്ല. അപ്പൊ അവര് ആ ഭഗവാനായ പരമാനന്ദത്തില് ഇരിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പൊ എന്താണ് സംഭവിച്ചത്? ആ ആനന്ദത്തിന് വിഘ്നം സംഭവിച്ചു. മഹാപ്രഭു അവരെ ശാസിക്കുകയും പുറത്തു പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ആ വിദ്യാർത്ഥികൾ മഹാപ്രഭുവിന്റെ സമപ്രായക്കാരായതിനാൽ അദ്ദേഹത്തെ അവർ തങ്ങൾക്ക് തുല്യരായി തെറ്റിദ്ധരിച്ചു. ഇനിയും ഈ വിധം തങ്ങളെ ശാസിക്കാൻ മഹാപ്രഭു ധൈര്യപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തെ ആക്രമിക്കണമെന്നും അവർ യോഗം കൂടി തീരുമാനിച്ചു. പൊതുജന ഭാഗത്തു നിന്നും മഹാപ്രഭുവിനെ കുറിച്ച് വിദ്വേഷം നിറഞ്ഞ സംസാരങ്ങൾ സൃഷ്ടിക്കുന്ന തരത്തിൽ ഈ സംഭവം പ്രകോപനമുണ്ടാക്കി. അപ്പോ മഹാപ്രഭുവിന്റെ സമപ്രായത്തിലുള്ള
വിദ്യാർത്ഥികളായിരുന്നു ഇവരെല്ലാവരും. അപ്പൊ അതുകൊണ്ട് തന്നെ മഹാപ്രഭു ഭഗവാനാണെന്നോ എന്നും ആർക്കറിയില്ല, ഈ വിദ്യാർത്ഥികൾക്കൊന്നും അറിയില്ല. അവരെ പോലെ തന്നെ സാധാരണ ഒരു മനുഷ്യനായിട്ടാണ് ആരെ കാണുന്നത്, ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടത്. അപ്പൊ അത് അവർക്ക് ഇഷ്ടായില്ല. അവരെ ശാസിച്ചപ്പോ അവർക്കത് ഇഷ്ടായില്ല. അപ്പൊ അവരെന്ത് വിചാരിച്ചു, ഇനിയും ഇതേപോലെ തങ്ങളെ ശാസിക്കാൻ വന്നു കഴിഞ്ഞാൽ മഹാപ്രഭുവിനെ ആക്രമിക്കണമെന്ന് അവര് തീരുമാനിച്ചു. അപ്പൊ ഈ സംസാരം, മഹാപ്രഭു പറഞ്ഞ ഈ സംസാരം അവിടെയൊക്കെ എന്തിനൊരു വിദ്വേഷത്തിനൊരു കാരണമായത്. അപ്പൊ ഇതിനെക്കുറിച്ച് ബോധവാനായപ്പോൾ മഹാപ്രഭു സമൂഹത്തിലെ വിവിധ തരത്തിലുള്ള ജനങ്ങളെ പരിഗണിക്കാൻ ആരംഭിച്ചു. ഭഗവാന്റെ ഭക്തിയുത സേവനത്തിന് വിദ്യാർത്ഥികളും സർവകലാശാല അധ്യാപകരും കർമ്മികളും യോഗികളും അഭക്തരും സകലവിധ നാസ്തികരുമെല്ലാം തടസ്സം നിൽക്കുമെന്ന് മഹാപ്രഭു മനസ്സിലാക്കി. അപ്പൊ മഹാപ്രഭുവിന് മനസ്സിലായി, മഹാപ്രഭു എന്തിനാണ് അവതരിച്ചിരിക്കുന്നത്, നമ്മൾ ഈ പറഞ്ഞ പതിതാത്മാക്കൾക്കൊക്കെ മോചനം നൽകിയിട്ട് ഹരേ ഹരേ കൃഷ്ണ സങ്കീർത്തന പ്രസ്ഥാനം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ പ്രഭുവിന് മനസ്സിലായി ഇവരാരും പ്രഭുവിനെ മൈൻഡ് ചെയ്യണില്ല എന്നല്ലേ, പ്രഭുവിനെ എല്ലാവരും അവഗണിക്കുകയാണെന്നുള്ളത് മഹാപ്രഭുവിന് മനസ്സിലാക്കി. അപ്പൊ അതുകൊണ്ട് മഹാപ്രഭു ചിന്തിക്കാൻ തുടങ്ങി. എന്താണ്? അതിനാൽ ശ്രീ ചൈതന്യ മഹാപ്രഭു ഇപ്രകാരം ചിന്തിച്ചു, ഈ യുഗത്തിൽ സർവ പതിതാത്മാക്കളെയും മുക്തരാക്കുകയാണ് എന്റെ ദൗത്യം. അപ്പൊ ഈ കലിയുഗത്തില് ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാര ലക്ഷ്യം എന്തായിരുന്നു? എല്ലാ പതിതാത്മാക്കളെയും മുക്തരാക്കുക എന്നതായിരുന്നു ചൈതന്യ മഹാപ്രഭുവിന്റെ ദൗത്യം. പക്ഷെ ഈ ഇതിൽ പോകുകയാണെങ്കിൽ അതിന് സാധ്യമാകില്ല എന്നുള്ളത് അദ്ദേഹത്തിന് മനസ്സിലായി. അതുകൊണ്ട് എന്നാൽ എന്നെ ഒരു സാധാരണ മനുഷ്യനായി കരുതി അവർ എനിക്കെതിരെ അപരാധം പ്രവർത്തിച്ചാൽ അവർക്കൊരിക്കലും ഉന്നമനം ഉണ്ടാവില്ല. പക്ഷെ ഭഗവാൻ ഒരു സാധാരണ മനുഷ്യനാണ്, ചൈതന്യ മഹാപ്രഭു ഭഗവാനാണെന്ന് ചിന്തിക്കാത്തിടത്തോളം കാലം എന്തുണ്ടാവില്ല, ഒരു സാധാരണ മനുഷ്യനായി കാണുകയാണെങ്കിൽ അവർക്കൊരിക്കലും എന്ത് സംഭവിക്കില്ല, മുക്തിയിലേക്ക് കടക്കാനായിട്ട് സാധിക്കില്ല. ആത്മീയമായിട്ടുള്ള ഉന്നമനം അവർക്ക് ഉണ്ടാകില്ല എന്നുള്ളത് മഹാപ്രഭുവിന് മനസ്സിലായി. ആത്മസാക്ഷാത്കാരത്തിന്റെ ജീവിതം ആരംഭിക്കണമെങ്കിൽ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അവർ നിശ്ചയമായും എന്നെ സാദരം പ്രണമിക്കണം. കാരണം ഭഗവാനെ ആശ്രയിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ, നമുക്ക് ആത്മസാക്ഷാത്കാരം കിട്ടുന്നുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് മഹാപ്രഭു അവതരിച്ചത്. ആ വണ്ണം ചിന്തിക്കുകയാൽ ശ്രീ ചൈതന്യ മഹാപ്രഭു പരിത്യാഗ ജീവിതക്രമമായ സന്യാസം സ്വീകരിച്ചു. എന്തെന്നാൽ സാമാന്യ ജനങ്ങൾക്ക് സന്യാസി വര്യന്മാർക്ക് പ്രണാമങ്ങൾ സമർപ്പിക്കാവാനുള്ള പ്രത്യേക പ്രതിപത്തിയുണ്ട്. അപ്പൊ അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് മഹാപ്രഭു തോന്നിയത്. കാരണം അന്നത്തെ സമയത്ത് സന്യാസിമാർക്ക് അവിടെ എന്തുണ്ടായിരുന്നു, അവര് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു. അവരൊരു റെസ്പെക്റ്റോടുകൂടി ബഹുമാനത്തോടുകൂടി ഒക്കെ കണ്ടിരുന്നു. അവര് പറഞ്ഞ വാക്കുകൾക്ക് അവിടെ വിലയുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ചിന്തിച്ചപ്പോ ചൈതന്യ മഹാപ്രഭു വിചാരിച്ചു, അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാ, പരിത്യാഗ ജീവിതക്രമമായിട്ടുള്ള സന്യാസം സ്വീകരിക്കാം എന്നുള്ളൊരു ചിന്തയിലേക്ക് ആരെത്തി, ചൈതന്യ മഹാപ്രഭു എത്തി. കാരണം സന്യാസി വര്യന്മാരോട് അവർക്കൊരു പ്രത്യേക പ്രതിബദ്ധത ഉണ്ടെന്നുള്ളത് ആർക്കും മനസ്സിലായി, ചൈതന്യ മഹാപ്രഭുവിന് മനസ്സിലായി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയണത്, 500 വർഷങ്ങൾക്ക് മുമ്പ് സമൂഹം ഇന്നത്തെ അവസ്ഥയിലേക്ക് അധപതിച്ചിരുന്നില്ല. അക്കാലത്ത് ജനങ്ങൾ സന്യാസി വര്യന്മാരെ വിശേഷമായി ആദരിച്ചിരുന്നു. മാത്രമല്ല സന്യാസി വര്യന്മാർ പരിത്യാഗ ജീവിതക്രമത്തിലെ സമസ്ത നിയമനിരോധനങ്ങളെയും കർശനമായി അനുഷ്ഠിച്ചു പോരുകയും ചെയ്തിരുന്നു. അപ്പൊ അന്നത്തെ അവസ്ഥ എന്താണ് പറഞ്ഞത്, ഇന്നത്തെ പോലെയല്ല. ഇന്നിപ്പോ നമുക്കറിയാം രൂപത്തിൽ മാത്രമേ സന്യാസി ഉണ്ടാവുള്ളൂ, പക്ഷെ ഉള്ളുകൊണ്ട് എന്തായിരിക്കണം, ഇന്ദ്രിയങ്ങൾ നിയന്ത്രിച്ച വ്യക്തി ആയിരിക്കണം എന്നില്ല. അപ്പൊ ഇന്നത്തെ കാലത്ത് അതുകൊണ്ടാണ് ഇന്ന് ആർക്കും സന്യാസിമാരെ നമ്മളൊന്നും വില വയ്ക്കുന്നതിന്റെ ബേസിക് കാരണം അതാണ് അല്ലെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രൂപത്തിൽ മാത്രമായിരിക്കും ആ വ്യക്തി സന്യാസി. പക്ഷെ പണ്ട് കാലങ്ങളിൽ അങ്ങനെയല്ലായിരുന്നു. പണ്ട് കാലത്ത് ആ സന്യാസി എന്ന് പറഞ്ഞ എല്ലാ നിയമങ്ങളും പാലിച്ച ആ ഒരു വ്യക്തിയായിരിക്കും സന്യാസി എന്ന് പറയുന്നത്. ആ സന്യാസം, ആ ഒരു ആശ്രമ വ്യവസ്ഥ കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുന്നവരാണ് സന്യാസിമാര്. കറക്റ്റ് ആ പരിത്യാഗ ജീവിതക്രമത്തിലെ സമസ്ത നിയമനിരോധങ്ങളും കർശനമായി അനുഷ്ഠിച്ചു പോരുന്നതായിരുന്നു അന്നത്തെ കാലത്തുള്ള സന്യാസിമാര്. ആ സന്യാസ ജീവിതത്തിന്റെ നിർദ്ദിഷ്ടങ്ങളായ നിയമനിരോധങ്ങളെ കർശനമായി അനുഷ്ഠിക്കാൻ തക്ക പ്രാപ്തിയുള്ള സന്യാസിമാർ വിരളമാണെന്ന ഏക കാരണത്താൽ ഈ കലിയുഗത്തിൽ പരിത്യാഗ ജീവിതക്രമമായ സന്യാസ ജീവിതത്തെ ശ്രീ ചൈതന്യ മഹാപ്രഭു അത്ര കണ്ട് അനുകൂലിച്ചിരുന്നില്ല. ഇപ്പോ ഈ കലിയുഗത്തില് ചൈതന്യ മഹാപ്രഭു സന്യാസ ജീവിതത്തെ അത്ര പ്രോത്സാഹിപ്പിച്ചില്ല. എന്തുകൊണ്ടാ കാരണം, നമ്മൾ പറഞ്ഞു അല്ലെ, സന്യാസ ജീവിതത്തിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിക്കാനായിട്ട് കർശനമായിട്ട് അനുഷ്ഠിക്കാൻ തക്ക പ്രാപ്തിയുള്ള സന്യാസിമാര് കുറവാണ്. ആ ഒറ്റ കാരണം കൊണ്ട് കലിയുഗത്തിലെ ചൈതന്യ മഹാപ്രഭു സന്യാസത്തെ
പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല, അധികം അനുകൂലിച്ചിരുന്നില്ല. എന്നാൽ സാമാന്യ ജനങ്ങളുടെ നന്മയ്ക്കായി അവർ അദ്ദേഹത്തെ ആദരിക്കണമെന്ന ഉദ്ദേശത്തോടെ ശ്രീ ചൈതന്യ മഹാപ്രഭു പരിത്യാഗ ജീവിതക്രമം സ്വീകരിച്ച് ഒരു ഉത്തമ സന്യാസിയാകാൻ നിശ്ചയിച്ചു. എല്ലാ വർണ്ണങ്ങളുടെയും ആശയങ്ങളുടെയും അധിപനായി ഒരു സന്യാസിയെ നിരൂപിക്കുകയാൽ സന്യാസി വര്യന്മാരെ സാദരം പ്രണമിക്കേണ്ടത് ഒരാളുടെ കർത്തവ്യമാകുന്നു. അപ്പോ നമുക്കറിയാലോ 4 ആശ്രമങ്ങൾ ഏതൊക്കെയാണ്? ബ്രഹ്മചര്യം, അഗസ്ത്യം, വാനപ്രസ്ഥം, സന്യാസം. സന്യാസം. സന്യാസത്തിലേക്ക് കടക്കുമ്പോ സന്യാസത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ അതിന്റെ അധിപനാണ് സന്യാസി എന്ന് പറയുന്നത്. ഏറ്റവും ലാസ്റ്റ് വരുന്ന എന്താ പറയാ, ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. അതിന്റെ അധിപനാണ് സന്യാസി. ആ സന്യാസി എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു എല്ലാ നിയമങ്ങളും നിരോധനങ്ങളൊക്കെ കർശനമായിട്ട് അനുഷ്ഠിക്കുന്ന വ്യക്തിയാണ് സന്യാസി, അല്ലെ? അങ്ങനെയുള്ള സന്യാസിയെ സാദരം പ്രണമിക്കേണ്ടത് ഓരോ വ്യക്തികളുടെയും കർത്തവ്യമാണ് എന്ന് ആര് പറയാണ്? ചൈതന്യ മഹാപ്രഭു പറഞ്ഞു. അപ്രകാരം അദ്ദേഹം സന്യാസ ജീവിതം സ്വീകരിക്കാൻ പര്യാലോചിക്കവേ ബംഗാളിലെ കട്വയിൽ വസിക്കുന്ന മായാവാദി സന്യാസിയായ കേശവ ഭാരതി നവദ്വീപ് സന്ദർശിക്കുകയും ഭഗവാനും ഒന്നിച്ച് പ്രസാദം ഭക്ഷിക്കുവാൻ ക്ഷണിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹം ആരെ കുറിച്ച് അറിയുന്നത്? മായാവാദി സന്യാസിയായ കേശവ ഭാരതിയെ കുറിച്ച് കേൾക്കുന്നത്. അങ്ങനെ ആ കേശവ ഭാരതിയുടെ അടുത്തേക്ക് പോകാണ്. മായാവാദി സന്യാസിയായ കേശവ ഭാരതിയെ കണ്ട് തന്റെ ആഗ്രഹം പറയാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ ഭവനത്തിൽ കേശവ ഭാരതി ആഗതനായപ്പോൾ മഹാപ്രഭു തനിക്ക് സന്യാസ ദീക്ഷ നൽകണമെന്ന് കേശവ ഭാരതിയോട് ഔപചാരികമായി ആവശ്യപ്പെട്ടു. അപ്പൊ സന്യാസം സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകത അദ്ദേഹത്തിന് വന്നു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പറയുന്നത്, മഹാപ്രഭു പറയുന്നത് അവിടെ ആരും കേൾക്കാത്തൊരവസ്ഥയിലേക്ക് പോകാണ്, അല്ലെ? അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനായിട്ട് കാണുന്നത് കൊണ്ട്, ഒരു സാധാരണക്കാരനായിട്ട് കാണുന്നത് കൊണ്ട് ആരും പറയുന്നത് കേൾക്കുന്നില്ല. അപ്പോഴാണ് സമൂഹത്തില് സന്യാസിക്ക് അവിടെ കൊടുത്തിരുന്ന ഒരു പ്രാധാന്യം ശ്രദ്ധിച്ചത്. അപ്പൊ അതുകൊണ്ടാണ് അദ്ദേഹം സന്യാസം സ്വീകരിക്കേണ്ടതായിട്ട് വന്നത്. അപ്പൊ സന്യാസ ദീക്ഷ ആരിൽ നിന്ന് വേറൊരു സന്യാസിയിൽ നിന്നായിരിക്കും നമ്മൾ സന്യാസ ദീക്ഷ സ്വീകരിക്കേണ്ടത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആര് വരുന്നത്? കേശവ ഭാരതി, മായാവാദ സന്യാസിയായുള്ള കേശവ ഭാരതി വരുന്നത്. അങ്ങനെ കേശവ ഭാരതിയോട് സന്യാസ ദീക്ഷ നൽകണമെന്ന് ആവശ്യപ്പെടാണ് ചെയ്യുന്നത് ആര്? ചൈതന്യ മഹാപ്രഭു. എന്തെന്നാൽ സന്യാസ ദീക്ഷ മറ്റൊരു സന്യാസിയിൽ നിന്നും സ്വീകരിക്കേണ്ടത് ശാസ്ത്രവിധിയാകുന്നു. അപ്പൊ ശാസ്ത്രത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? സന്യാസ ദീക്ഷ സ്വീകരിക്കണമെങ്കിൽ നമ്മൾ വേറൊരു സന്യാസിയിൽ നിന്നായിരിക്കണം ആ ദീക്ഷ സ്വീകരിക്കേണ്ടത്. സർവപ്രകാരത്തിലും സ്വതന്ത്രനായിട്ടും ശാസ്ത്രാചാരങ്ങളുടെ സംരക്ഷണാർത്ഥം വൈഷ്ണവ സമ്പ്രദായത്തിൽ ഉൾപ്പെടാതിരുന്നിട്ടും കേശവ ഭാരതിയിൽ നിന്ന് പ്രഭു സന്യാസ ദീക്ഷ സ്വീകരിച്ചു. കാരണം അദ്ദേഹത്തിന് സന്യാസം സ്വീകരിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. അപ്പൊ അദ്ദേഹം വിചാരിച്ചു, കേശവ ഭാരതി ആരാണ്? മായാവാദ സന്യാസിയാണെന്ന് നമ്മൾ കണ്ടു, അല്ലെ? മായാവാദി സന്യാസി ആയാൽ പോലും ഭഗവാന്റെ ലക്ഷ്യം എന്താണ്? എല്ലാവർക്കും ഹരിനാമം പ്രചരിപ്പിച്ചു കൊടുക്കാന്നുള്ള. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒരു സന്യാസം സ്വീകരിക്കേണ്ടത് അദ്ദേഹത്തിന് ആവശ്യമായിട്ട് വന്നു. അപ്പൊ എന്ത് ചെയ്തു? കേശവ ഭാരതിയിൽ നിന്നും പ്രഭു സന്യാസ ദീക്ഷ സ്വീകരിച്ചു. കേശവ ഭാരതിയുമായി അപ്പൊ മഹാപ്രഭുവിന്റെ സന്യാസം സ്വീകരിച്ച ഗുരു ആരാണ്? അപ്പോ കേശവ ഭാരതിയാണ് സന്യാസ ദീക്ഷ സ്വീകരിക്കുന്നത്. കേശവ ഭാരതിയിൽ നിന്നാണ് മഹാപ്രഭു സന്യാസ ദീക്ഷ സ്വീകരിക്കുന്നത്. കേശവ ഭാരതിയുമായി കൂടിയാലോചന നടത്തിയതിനു ശേഷം ഔപചാരികമായി സന്യാസാശ്രമം സ്വീകരിക്കാനായി മഹാപ്രഭു നവദ്വീപിൽ നിന്നും കട്വയിലേക്ക് യാത്രയായി. അപ്പോ സന്യാസാശ്രമം സ്വീകരിക്കാനായി മഹാപ്രഭു നവദ്വീപിൽ നിന്നും കട്വയിലേക്ക് യാത്രയായി. ശ്രീല നിത്യാനന്ദ പ്രഭു, ചന്ദ്രശേഖർ ആചാര്യ, മുകുന്ദ ദത്ത എന്നിവർ മഹാപ്രഭുവിനെ അനുഗമിച്ചു. മൂവരും ആചാരമുറകൾ സസൂക്ഷ്മം സനിഷ്കർമ്മം പാലിക്കുന്നതിൽ മഹാപ്രഭുവിനെ സഹായിച്ചു. ശ്രീല വൃന്ദാവനദാസ ഠാക്കൂറിന്റെ രചനയായ ചൈതന്യ ഭാഗവതത്തിൽ മഹാപ്രഭുവിന്റെ സന്യാസ ദീക്ഷ ആഘോഷത്തെ സുവ്യക്തവും വിശാലവുമായി വർണ്ണിച്ചിരിക്കുന്നു. അപ്പോ ഭഗവാന്റെ ചൈതന്യ മഹാപ്രഭുവിന്റെ സന്യാസ ദീക്ഷ സ്വീകരിച്ചതിന്റെ ആഘോഷങ്ങളും അതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ചൈതന്യ ഭാഗവതത്തില് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടെന്നാ പറയണത്. അപ്രകാരം 24-ാമത്തെ വയസ്സിന്റെ അന്ത്യത്തിൽ മാഘമാസത്തിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു സന്യാസ ജീവിതം ആരംഭിച്ചു. അപ്പൊ എത്രയും ചെറിയൊരു പ്രായത്തിലാണ് ചൈതന്യ മഹാപ്രഭു സന്യാസം സ്വീകരിച്ചത്, 24-ാമത്തെ വയസ്സിൽ. അപ്പൊ അദ്ദേഹം ആ സമയത്ത് വീണ്ടും വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെ? അദ്ദേഹത്തിന്റെ ഭാര്യ ആരാണ്? 2ാമത്തെ ഭാര്യ ഓർമ്മയുണ്ടോ? വിഷ്ണുപ്രിയ ദേവി, അല്ലേ? അപ്പോ എല്ലാവരും ഇവിടെ ഉണ്ടോ?
ഹരേ കൃഷ്ണ. രേഷ്മാതജിയുടെ ഉണ്ട്, മറന്നുപോയിട്ടാണ്. വിഷ്ണുപ്രിയ ദേവി. അങ്ങനെ സന്യാസം സ്വീകരിച്ച് 24-ാമത്തെ വയസ്സിന്റെ അന്ത്യത്തിൽ മാഘമാസത്തിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു സന്യാസ ജീവിതം സ്വീകരിച്ചു. സന്യാസ ജീവിത സ്വീകരണത്തിന് ശേഷം അദ്ദേഹം ഭാഗവത ധർമ്മത്തിന്റെ മുഴുനീള പ്രചാരകനായി. ഗൃഹസ്ഥാശ്രമ ജീവിതത്തിലും ഇതേ പ്രചാരണ ദൗത്യം നിർവഹിച്ചിരുന്നുവെങ്കിലും അതിന് ചില പ്രതിബന്ധങ്ങൾ ഉണ്ടാകിയാൽ മഹാപ്രഭു പതിതാത്മാക്കളുടെ നന്മയ്ക്കായി ഗൃഹസ്ഥാശ്രമ ജീവിതത്തിലെ സൗകര്യം പരിത്യജിച്ചു. അപ്പൊ മഹാപ്രഭു എന്താ പറഞ്ഞ സന്യാസം സ്വീകരിച്ചതിന് ശേഷം അദ്ദേഹം എന്ത് ചെയ്യാൻ തുടങ്ങി? അദ്ദേഹത്തിന്റെ ദൗത്യം നിർവഹിക്കാനായിട്ടുള്ള ശ്രമം തുടങ്ങിയില്ലേ സന്യാസ ജീവിതത്തിന് ശേഷം. പക്ഷെ ഗൃഹസ്ഥ ജീവിതത്തിലും ഇത് പ്രചാരണ ദൗത്യം നിർവഹിച്ചിരുന്നെങ്കിലും അതിന് ചില തടസ്സങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ട് മഹാപ്രഭു എന്ത് ചെയ്തു? അവിടെ അത് പരിത്യജിക്കുകയാണ് ചെയ്തത്. അവിടെ ഗൃഹസ്ഥ ആശ്രമ ജീവിതത്തിൽ ചൈതന്യ മഹാപ്രഭുവിന്റെ മുഖ്യ സഹായികൾ ശ്രീ അദ്വൈത പ്രഭു, ശ്രീവാസ താക്കൂറുമായിരുന്നു. എന്നാൽ സന്യാസ ജീവിതം സ്വീകരിച്ച ശേഷം മഹാപ്രഭുവിന്റെ മുഖ്യ സാരഥികൾ, വിശേഷിച്ചും ബംഗാളിൽ പ്രചാരം നടത്താൻ നിയോഗിക്കപ്പെട്ട ശ്രീല നിത്യാനന്ദ പ്രഭുവും വൃന്ദാവനത്തിലെ മൺമറഞ്ഞ തീർത്ഥാടന കേന്ദ്രങ്ങൾ കണ്ടെത്താൻ നിയോഗിക്കപ്പെട്ട ശ്രീല രൂപ സനാതന ഗോസ്വാമികൾ നേതൃത്വം നൽകി വരുന്ന 6 ഗോസ്വാമിമാരുമായിരുന്നു. അപ്പൊ അദ്ദേഹത്തെ കൂടെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ സഹായികൾ ആരൊക്കെയാണെന്ന് പറഞ്ഞതിൽ ഇവിടെ അദ്വൈത പ്രഭുവും ശ്രീനിവാസ ഠാക്കൂറും, അത് കഴിഞ്ഞ് സന്യാസം സ്വീകരിച്ചതിന് ശേഷം എന്തായി? പിന്നെ വന്നിട്ട് നിത്യാനന്ദ പ്രഭു, പിന്നെന്താണ് 6 ഗോസ്വാമിമാര്. ആരൊക്കെയാണത്? രൂപഗോസ്വാമി, അപ്പൊ 6 ഗോസ്വാമിമാരാണ് ഇതിനെ സഹായിച്ചത്. അനന്തരം ആധുനിക വൃന്ദാവന നഗരത്തിന്റെയും വ്രജഭൂമിയുടെയും പ്രാധാന്യം ചൈതന്യ മഹാപ്രഭു ഹിതപ്രകാരം സ്പഷ്ടമാക്കപ്പെട്ടു. അങ്ങനെ വൃന്ദാവന നഗരത്തിന്റെ വ്രജഭൂമിയുടെ ഒക്കെ പ്രാധാന്യം ചൈതന്യ മഹാപ്രഭുവിന്റെ ഹിതപ്രകാരം സ്പഷ്ടമാക്കപ്പെട്ടു. നമുക്കറിയാം ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ 6 ഗോസ്വാമിമാരാണ് അല്ലെ നമുക്ക് വൃന്ദാവനം കണ്ടുപിടിച്ച് തന്നത്. ആരാണ്? അവരാണല്ലേ നമുക്ക് ഗോസ്വാമിമാരാണ്. അപ്പൊ അവിടെ രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി ഇവരൊക്കെയാണ് പിന്നെ ചൈതന്യ മഹാപ്രഭുവിന്റെ സഹായിക്കാനായിട്ട് ഉണ്ടായിരുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ